السلام عليكم. الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، സ്നേഹധന്യരായ കൂട്ടുകാരെ, എസ് എസ് എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ സാഹിത്യോത്സവിൻ്റെ പ്രൗഢമായ ഈ വേദിയിൽ എനിക്ക് നിങ്ങളുമായി സംവദിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം ജനാധിപത്യത്തിൻ്റെ കാര്യങ്ങൾ നെഹ്റു മുതൽ മോഡി വരെ എന്നുള്ളതാണ്. കഴിഞ്ഞ April 16 ന്യൂയോർക്ക് ടൈംസ് നൽകിയ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആർക്കും ഉണ്ടാകുന്ന ആശങ്കയിൽ അവിടുത്തെ പ്രധാനി മൗനം പാലിക്കുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ എല്ലാം ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, അതിൻ്റെ ജനാധിപത്യ ബോധത്തിൽ വരുന്ന വീഴ്ചയെ സംബന്ധിച്ച്, ആ രാജ്യത്തിലെ പ്രധാനിയുടെ മൗനത്തെക്കുറിച്ച് എല്ലാം ഉൾക്കൊള്ളിച്ച ജനാധിപത്യ മോഡിയുടെ കാലത്തെ ജനാധിപത്യത്തെക്കുറിച്ചാണ് ന്യൂയോർക്ക് ടൈംസ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ഇന്റലിജൻസ് ഇസ്ലാമിക് എക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റ് ജനാധിപത്യ സൂചികയിൽ ഇന്ത്യയെ വളരെ പിന്നോക്കം പോയ ജനാധിപത്യ രാജ്യമായാണ് വിലയിരുത്തുന്നത്. പുഴുക്കുത്തേറ്റ ജനാധിപത്യമാണ് ഇന്ത്യയിലെന്ന് അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ അവർ ഉപോത്ബലകമായി പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ ബോധത്തിന് വന്ന, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകൾക്ക് വന്ന അപജയത്തെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മോഡിയുടെ കാലത്തെ ജനാധിപത്യത്തെ കുറിച്ച് തന്നെയാണ്. മോഡിയുടെ കാലത്തെ ജനാധിപത്യം അപകടാവസ്ഥയിലുള്ള, മൃതാവസ്ഥയിലുള്ള ഒരു ജനാധിപത്യമായി പര്യവസാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ 7 പതിറ്റാണ്ടിലെ ജനാധിപത്യ പാരമ്പര്യമുള്ള ഒരു രാജ്യത്താണ് ഈ കാര്യം എന്നോർക്കുക. 7 പതിറ്റാണ്ടിന് മുമ്പ് കൃത്യമായി ഇന്ത്യ ഹൃദയഭേദകമായ വിഭജനം നേരിട്ട സാഹചര്യത്തിലാണ് ഈ സ്വത്വങ്ങളെ ഏകീകരിക്കാൻ, വ്യത്യസ്ത സ്വരങ്ങളെ ഏകീകരിച്ച് ബഹുസ്വരമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ദേശീയ നേതൃത്വം ജനാധിപത്യം എന്ന പരിഹാര ക്രിയയെ കാണുന്നത്. അവിടെ നിന്ന് എല്ലാവരും സംശയത്തോടെ നോക്കിക്കണ്ട ജനാധിപത്യം 7 പതിറ്റാണ്ട് പിന്നിട്ടു. 1975 19 ആഴ്ചകൾ നീണ്ടു നിന്ന അടിയന്തരാവസ്ഥ ഒഴിച്ചാൽ ജനാധിപത്യം സുഭദ്രമായിരുന്നു. പക്ഷേ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ ജനാധിപത്യ കാലം വേറിട്ട തലത്തിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നെഹ്റു പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ടോ, ദേശീയതയുടെ രൂപത്തിലായിരിക്കും വർഗീയത രാജ്യത്ത് വരിക എന്നുള്ളത്. നമുക്കത് കൃത്യമാണ്. കപട ദേശീയതയുടെ രൂപത്തിലാണ് വർഗീയ ശക്തികൾ ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മോഡിയുടെ കാലത്തെ ജനാധിപത്യത്തെ കുറിച്ച് കൃത്യമായി പരിശോധിക്കാൻ നമുക്ക് ജനാധിപത്യത്തിന്റെ 4 അടിസ്ഥാന തൂണുകൾക്ക് സംഭവിച്ച അപജയം ഒന്ന് വിലയിരുത്തിയാൽ മതി. ഒന്നാമത്തെ തൂണായ ഭരണ നിർവഹണ വിഭാഗം. ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും കുത്തഴിഞ്ഞ ഭരണ സംവിധാനങ്ങൾക്ക്, അല്ലെങ്കിൽ അവിടുത്തെ ജനാധിപത്യ ബോധത്തെ, അവിടുത്തെ സംസ്ഥാന ഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്നത് മോഡിയുടെ ഗവർണർമാരാണ്. മോഡിയുടെ ഭരണ നിർവഹണ സമിതിയിൽ നിന്നാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള തെറ്റായ നിയമങ്ങൾ പാസാക്കിയെടുക്കപ്പെടുന്നത്. രണ്ടാമത് എക്സിക്യൂട്ടീവിനെയാണ് നമ്മൾ നിരീക്ഷിക്കേണ്ടത്. കാര്യനിർവഹണ വിഭാഗം എവിടെ എത്തിയെന്ന് നമുക്ക് കൃത്യമായി അറിയാം. മോഡിയുടെ, അല്ലെങ്കിൽ ഈ വർഗീയ ശക്തികളുടെ ഇത്തരം നിയമങ്ങളെ നടപ്പിലാക്കുന്നത് ഇത്തരം തൽപരരായ എക്സിക്യൂട്ടീവാണ്. മൂന്നാമത് ജുഡീഷ്യറിയെ കുറിച്ച് പറയുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു ജുഡീഷ്യറിയിൽ, പരമോന്നത ജുഡീഷ്യറിയിലെ ന്യായാധിപനെ നേരെ ഇംപീച്ച്മെന്റ് നീക്കമുണ്ടാവുന്നത്. കഴിഞ്ഞ January 12 പകലിലാണ് രാജ്യതലസ്ഥാനത്ത് 4 ജഡ്ജിമാർ ഒരുമിച്ച് കൂടിയത്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഭാവിയെ കുറിച്ച് ആശങ്കപ്പെട്ടത്. ഇത് നമുക്ക് കൃത്യമായ ബോധമുണ്ട്. ഇന്ത്യയിലെ ജുഡീഷ്യറി വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത് തീർത്തും വർഗീയ ചുവയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് പ്ലാറ്റോയുടെ വാക്കുകൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഡിക്റ്റേറ്റർഷിപ്പ് നാച്ചുറലി ഔട്ട് ഓഫ് ഡെമോക്രസി, ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് ചെറിയ ദൂരമേ ഉള്ളൂ എന്നർത്ഥം. ഇവിടെ ചില പ്രതീക്ഷകൾ ഞാൻ മറച്ചു വെക്കുന്നില്ല. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട സമയത്ത് അവിടെ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയിൽ ലക്ഷൻ മുത്ത എതിരാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്ക് ശുഭ സൂചനകൾ പകരുന്നുണ്ട്. ഗോരഖ്പൂരിലും ഫൂൽപൂരിലും കൈരാനയിലും ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തെ ഇന്ത്യ വീണ്ടെടുക്കുന്നുവെന്ന പ്രത്യാശയും നമുക്ക് പകരുന്നുണ്ട്.
ഇത്തരം പ്രത്യാശകളിലൂടെ വിശാലമായ ഐക്യബോധത്തിലൂടെയാണ് നമ്മുടെ ജനാധിപത്യത്തെ വീണ്ടെടുക്കുന്നതിനെ കുറിച്ച് ദേശീയതല സഖ്യങ്ങൾ ഉണ്ടാവേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജനാധിപത്യത്തെ, ഈ മോഡിയുടെ കാലത്തെ ജനാധിപത്യത്തെ വീണ്ടെടുക്കണമെങ്കിൽ 2019 തെരഞ്ഞെടുപ്പിൽ ഇതര കക്ഷികൾ ഒന്നിച്ചാൽ മതിയാവും. അത്തരത്തിലുള്ള വിശാലമായ സഖ്യങ്ങളാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ഇവിടെ നജ്മുദ്ദീൻ അൽ ബഖാൻ, തുർക്കിയുടെ ആധുനിക തുർക്കിയുടെ ശില്പിയായ നജ്മുദ്ദീൻ അൽ ബഖാന്റെ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തി ടാങ്കുകളോ ആയുധ സന്നാഹങ്ങളോ അല്ല, ആത്മാർത്ഥതയും വിശ്വാസ്യതയുമുള്ള ജനങ്ങളാണെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്ത്യൻ പൗരത്വത്തിന് ബോധം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. മലയാള പ്രസംഗം, ലെറ്റർ ബി.